രണ്ട് സൈഡിലും വെള്ളവും അതിന്റെ നടുക്കൊരു റോഡ്, ബീച്ചിലോട്ടുള്ള റോഡാണ് കേട്ടോ. അതിന്റെ സൈഡിലായിട്ട് നാടൻ വിഭവങ്ങൾ കുറഞ്ഞ പൈസ കൊടുക്കണം ഒരു തട്ടുകട, പാത്തുമ്മാടെ തട്ടുകട. 100 രൂപക്കാണ്ടോ 9 പീസ് ചിക്കനും ഈ മസാലപ്പുട്ടും, പിന്നെ ഈ അടിപൊളി വൈബ് വ്യൂ ഫ്രീ. ഒരുപാട് പേര് ഹാങ് ഔട്ട് ചെയ്യാനും വരാറുണ്ട്. ഒരുപാട് ഫാമിലീസും വന്ന് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാറുണ്ട്. കുറഞ്ഞ പൈസക്ക് ഫുഡായിട്ടല്ല, ടേസ്റ്റ് കൊണ്ട് മാത്രമാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ആ കെട്ടിന്റെ സൈഡിൽ സൊറയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കാനുള്ള സുഖം അത് തന്നെയാണ് ഇവിടെ വൈബാക്കുന്നത്. 100 രൂപക്ക് 9 പീസോളം ചിക്കൻ ഉണ്ടായിരുന്നു. ഇവിടെ പ്രിപ്പറേഷൻ എല്ലാം ഭയങ്കര സിമ്പിൾ ആണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇക്കാടെ ഉമ്മയാണ്, നമ്മുടെ മുജീബിക്ക ഉണ്ട് ഇവിടുത്തെ മെയിൻ ആണ്. മുജീബിക്കയുടെ ഉമ്മയാണ് എല്ലാ കറികളും എല്ലാം ഉണ്ടാക്കണം. ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്ത് വരാനായിട്ടും അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ടും ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അതിനാണ് ഞാൻ ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത്. കപ്പ, പത്തിരി, ഇടിയപ്പം, നെയ്ച്ചോറ്, ഇറച്ചി ഒക്കെയാണ് വേറെ മെയിൻ ഹൈലൈറ്റ്. അതിന്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ പറയാം. സ്പോട്ട് വരുന്നത് കുഴിപ്പള്ളി സെയ്ദ് മുഹമ്മദ് റോഡിൽ ബീച്ചിലോട്ട് പോണ വഴിയാണ് പാത്തുമ്മയുടെ കട. അപ്പൊ ഇങ്ങനത്തെ ഹിഡൻ സ്പോട്ടുകൾ അറിയാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.